എന്നത്തെയും പോലെ ഇന്നും ഒരു സുന്ദര പ്രഭാതമായിരുന്നു. രാവിലെ തന്നെ നമ്മൾ മലയാളികളുടെ സ്വന്തം ചായയിൽ തുടങ്ങി. അതിനുശേഷം ഒരു പരീക്ഷണമായാലോ? നല്ല അടിച്ച് പൊറോട്ടയും കൂടെ പിടിക്കാൻ ഒരു സൂപ്പർ ചിക്കൻ കറിയുമായിരുന്നു ഇന്ന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇടണേ. നല്ല ബിഗിനേഴ്സിനായിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ കറി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും കൂട്ടി ഒരു പിടി പിടിച്ചാലോ? ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്